ഒക്ടോബർ 28 ന് സിഎ പുറപ്പെടുവിച്ച മാർഗനിർദ്ദേശങ്ങൾ പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ട തൊഴിലാളികൾ പ്രക്ഷോഭത്തിലേക്ക്. മാർഗനിർദ്ദേശങ്ങൾ കുത്തക കമ്പനികളെ സഹായിക്കാനാണെന്ന് ആരോപിച്ചാണ് തൊഴിലാളികൾ പ്രക്ഷോഭത്തിന് ഒരുങ്ങുന്നത്. സിഇഎ പുറപ്പെടുവിച്ച മാർഗനിർദ്ദേശങ്ങൾ ബഹുഭൂരിപക്ഷവും കേരളത്തിലെ നിലവിലെ മുഴുവൻ ലൈസൻസ്ഡ് കരാറുകാരെയും പെർമിറ്റ് കരസ്ഥമാക്കിയ സൂപ്പർവൈസർമാരെയും വയർമാൻമാരെയും ബാധിക്കുന്നതാണ്. പുതിയ നിർദ്ദേശപ്രകാരം വയർമാൻ പെർമിറ്റിന് പകരമായി വർക്ക്മാൻ പെർമിറ്റ് സമ്പ്രദായത്തിലേക്ക് മാറ്റപ്പെടും. എന്നാൽ ഇതിന് പുറപ്പെടുവിച്ച സാങ്കേതിക വിദ്യാഭ്യാസ യോഗ്യതയായ ITI ഉള്ളവർ 30% താഴെയാണ്. ഇത് തൊഴിലാളികൾക്ക് വൻ പ്രതിസന്ധി സൃഷ്ടിക്കും. നിലവിലെ വിതരണം നടത്തിയ എല്ലാ വയർമാൻ പെർമിറ്റുകളും അതേപടി നിലനിർത്തുക, നിലവിലുള്ള അപ്രന്റീസ് രജിസ്ട്രേഷൻ തുടരുകയും വിദ്യാഭ്യാസ യോഗ്യത SSLC വിജയമാക്കി മാറ്റുക, നിലവിലുള്ള സി ക്ലാസ് കോൺട്രാക്ടർ ലൈസൻസ് അതേപടി നിലനിർത്തുക, വർഷത്തിൽ 2 തവണ വയർമാൻ സൂപ്പർവൈസർ പരീക്ഷ നടത്തുക, കരാറുകാർക്ക് മിനിമം യോഗ്യത നിശ്ചയിക്കുക, അംഗീകൃത വയറിംഗ് തടയുന്നതിന് ജില്ലാ ഓഫീസുകളിൽ സ്ഥിരം സംവിധാനം ഒരുക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് തൊഴിലാളികൾ പ്രക്ഷോഭത്തിന് ഒരുങ്ങുന്നത്. വാർത്താസമ്മേളനത്തിൽ റിജേഷ് മഞ്ചേരി, വിശ്വനാഥൻ തിരൂർ, ടി ഷാജഹാൻ, ഗഫൂർ പുത്തൂർ, എം സുബീഷ് എന്നിവർ പങ്കെടുത്തു. വൈദ്യുതി മേഖലയിൽ പരിഷ്കാര നടപടികൾ സ്വീകരിക്കുന്നതും നിർദ്ദേശങ്ങൾ സമർപ്പിക്കുന്നതുമാണ് കേന്ദ്ര ഊർജ മന്ത്രാലയം രൂപീകരിച്ച ആയത് ലൈസൻസുകൾ സംബന്ധിച്ച നിയമങ്ങൾ ലഘൂകരിക്കുന്നതിനും സുതാര്യമാക്കുന്നതിനും വേണ്ടിയാണ് നിലകൊണ്ടത്. എന്നാൽ പുതിയ കരട് നിർദ്ദേശങ്ങൾ വന്നത് പ്രകാരം കുത്തക മുതലാളിമാർക്ക് മാത്രം ജോലി ഏറ്റെടുക്കുവാനും അവരുടെ സിംഗിളിമാർക്ക് ജോലി ചെയ്യാനുമുള്ള അവകാശം എന്ന തരത്തിലേക്ക് സിഇഎ മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഭാരത് ആഗമന ചില കുത്തകകൾ മാത്രം കടന്നു വരുമ്പോൾ 2.5 ലക്ഷം വരുന്ന അംഗീകൃത വയറിംഗ് തൊഴിലാളികളും അവരുടെ കുടുംബങ്ങളും തൊഴിൽ നഷ്ടപ്പെട്ട് തെരുവിലിറങ്ങേണ്ട വിധത്തിലേക്കാണ് തരട് നയത്തിനെതിരെയാണ് പ്രക്ഷോഭം നടത്തുന്നത്. ന്യൂസ് ബ്യൂറോ മലപ്പുറം.